മണ്ണിലും മനസ്സിലും വിശ്വാസത്തിന്റെ നക്ഷത്ര വെളിച്ചം നിറച്ച് മറ്റൊരു ക്രിസ്മസ് കൂടി. തിരുപ്പിറവിയുടെ സന്ദേശം ഉൾക്കൊണ്ട് ലോകമെങ്ങും ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ശൈത്യത്തിന്റെ കാഠിന്യത്തിന്റെയും സ്നേഹത്തിന്റെയും ചൂട് പകരുന്നു ഈ ഉത്സവം. തിരുപ്പിറവി നേരത്ത് ആകാശത്ത് വിരിഞ്ഞ ആ വലിയ നക്ഷത്രം വെറുമൊരു അടയാളമായിരുന്നില്ല, അത് പ്രത്യാശയുടെ കിരണമായിരുന്നു. ശാന്തിയുടെയും സമാധാനത്തിന്റെയും ആഘോഷമായി ക്രിസ്മസിനെ വരവേറ്റിരിക്കുകയാണ് നാടും നഗരവും. ശ്രീകണ്ഠപുരം കോട്ടൂർ സെന്റ് തോമസ് ദേവാലയത്തിന്റെ പിറവി തിരുനാളിന്റെ തിരുക്കർമ്മങ്ങൾ രാത്രി 11:45 ആരംഭിച്ചു. ഇടവക വികാരി ഫാദർ ജോബി ഇടത്തിനാൽ, ഫാദർ ഷെബിൻ എന്നിവർ മുഖ്യ കാർമ്മികരായിരുന്നു. വികാരിയച്ചൻ ക്രിസ്മസ് സന്ദേശം നൽകി. കൈക്കാരന്മാരുടെ നേതൃത്വത്തിൽ മനോഹരമായ പുൽക്കൂട് സജ്ജമായിരുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ക്രിസ്മസ് കേക്ക് വിതരണവും KCYM-ന്റെ നേതൃത്വത്തിൽ എല്ലാവർക്കും ക്രിസ്മസ് സമ്മാനങ്ങളുടെ പെരുമഴയും നടത്തി. ഇടവക കോർഡിനേറ്റർ സൈജോ വട്ടക്കാവുങ്കൽ, മദർ സുപ്പീരിയർമാരായ സിസ്റ്റർ ജൂലിയറ്റ്, സിസ്റ്റർ ആലിസ്, ദേവാലയ ശുശ്രൂഷി പൗലോസ് ചിറ്റുപറമ്പിൽ തുടങ്ങിയവർ എല്ലാ പരിപാടികൾക്കും നേതൃത്വം നൽകി.